200 ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു ട്രൈ ചെയ്യാണ്. I am sorry, Babu. Cheating करता है तू. Cheating, cheating, cheating करता है तू. मारो मुझे मारो मारो मुझे मारो मारो नहीं ये मजाक हो रहा है एक सेकंड यार. थैंक्स. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ബൂം ബാംബിക്കൽ ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ സോളോ ടി പി പിന്നെ പറ്റി ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞായിരുന്നു അടുത്ത് നിങ്ങൾക്ക് എന്തിനെ പറ്റിയാണ് വീഡിയോ വേണ്ടത് അത് താഴെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രോ സോളോ എഫ് പി പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാവുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സോളോ എഫ് പി പിനെ കുറിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇന്നലെ 3 മാച്ച് സോളോ എഫ് പി പി കളിച്ചു, അതോടുകൂടി എനിക്ക് മതിയായി. ഇതിനേക്കെല്ലാം വേദം ഗ്ലോബൽ തന്നെയാണ്, ഈ ഇൻട്രോ കണ്ടവർക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകണേക്ക് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ ലൈക്ക് കുറവാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ആദ്യമേ തന്നെ ലൈക്ക് അടിക്കുക, അവസാനത്തേക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നുപോകും. അപ്പോൾ നമുക്ക് ഇൻട്രോ കണ്ടിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് യാസ്നയിലാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടത്തും പറയാറുള്ളതാണ് ബ്രോ സോളോ കളിക്കുമ്പോൾ ഏത് ഡ്രോപ്പ് ലൊക്കേഷനിൽ ഇറങ്ങണം ബ്രോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ള ഒരു സ്ഥലങ്ങളാണ് യസ്ന, അതുപോലെ തന്നെ ജോർജപ്പൂർ സിറ്റി. കാരണം കൂടുതൽ ബിൽഡിങ്സ് ഉള്ള ഏരിയയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല രീതിയിലൊരു ലൂട്ട്. ഫസ്റ്റ് നിങ്ങൾ ഹെൽമെറ്റും വെസ്റ്റ് ഓഫ് ചെയ്യുക, രണ്ടാമത് ഒരു എയർ ഗണ്ണ്, ഒരു ഹെൽമെറ്റും വെസ്റ്റ് ഇല്ലാണ്ട് നിങ്ങൾ ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ ഒരു ഗൺ ഫൈറ്റ് വന്നാൽ തന്നെ ഹെൽമെറ്റും വെസ്റ്റ് ഇല്ലാണ്ട് നിങ്ങൾ അവൻ്റെ മുമ്പിലേക്കോ ഓടി ചെന്നാൽ അവൻ ചിലപ്പോൾ അവൻ്റെ ഒരു പിസ്റ്റൽ കിട്ടിയാൽ മതി, ആ പിസ്റ്റൽ കൊണ്ട് നിങ്ങൾ അടിച്ച് പടാക്കാന്നുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഫസ്റ്റ് ഹെൽമെറ്റും വെസ്റ്റും അതുപോലെ തന്നെ ഒരു ഗണ്ണ് അത് ഒപ്പിച്ചിട്ട് മാത്രമേ ഒരു ഫൈറ്റ് എടുക്കാൻ പോകാവുള്ളൂ. ആ സംഭവം കിട്ടിയില്ല നിങ്ങൾ അപ്പോൾ തന്നെ അവിടുന്ന് എങ്ങനെയും വലിയ നോക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത് ബിൽഡിംഗ് ആയിട്ടുള്ളടുത്ത് ഡ്രോപ്പായിട്ട് തിരഞ്ഞെടുക്കുക. പിന്നെ എഫ് പി പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എഫ് പി പിയിൽ എഫ് പി പിയും ടി പി പിയും കമ്പയർ ചെയ്യുമ്പോൾ പോയിൻറ്റ് ബേസിൽ ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ട് നിൽക്കുന്നത് ടി പി പി ആണ്. പക്ഷേ പോയിൻറ്റ് ഇതിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് എഫ് പി പി ആണ്. പക്ഷേ രണ്ടിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടി പി പിനേക്കാളും ഭയങ്കര എന്ന് വെച്ച് പറയാം ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സോണും അതുപോലെ തന്നെ ഭയങ്കര കോമ്പറ്റീഷനുള്ള ഒരു മോഡ് തന്നെയാണ് എഫ് പി പി. നിങ്ങൾ വിചാരിക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, കാരണം ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ സീസൺ എഫ് പി പി ഇതടിച്ചപ്പോൾ കുറേ പേർ ഡിഗിൽ എഫ് പി പി കോൺക്രീറ്റ് ഇതിപ്പോൾ ആർക്ക് വേണേൽ അടിക്കാം അതാണ് തേങ്ങയാണ്. പക്ഷേ ഈ പുറമേ നിന്ന് ഡയലോഗ് അടിക്കാൻ വേണ്ടല്ലോ അതിനൊരു പ്രത്യേക സുഖമാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു കളിച്ചു നോക്കുമ്പോഴാണ് സംഭവം എന്താണെന്ന് പലർക്കും മനസ്സിലാവണം. അല്ല അങ്ങനെ കുറേ പേരെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നുള്ളൂ. അപ്പം നിങ്ങൾ പുറമേ നിന്ന് മറ്റുള്ളവരടിക്കുമ്പോൾ കാണുമ്പോൾ ഒരു സിമ്പിൾ നമുക്ക് അടിച്ചോളാം. പക്ഷേ നിങ്ങളത് പോയി കളിക്കാം, മറ്റേ ജയസൂര്യൻ്റെ പടത്തിൽ പറയണ പോലെ നിങ്ങൾ ഗ്യാലറിയിലിരുന്ന് കളിയാണ് ഈസി, പക്ഷേ അല്ലെങ്കിൽ കളിക്കാനാണ് പാടെ. അതുപോലത്തെ ഒരു സംഭവമാണ് ഈ എഫ് ബി പിയുടെ സാധനം. നിങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സിമ്പിളായിരിക്കും, ജസ്റ്റ് ഒന്ന് ഈസ് അടിച്ചാൽ മതി കോൺക്രീറ്റ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു സാധനമല്ല എഫ് പി പി. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാർഡായിട്ടുള്ള ലോബിയും ഹാർഡായിട്ടുള്ള സിറ്റുവേഷനും എനിമീസും. കാരണം അതിലൊരു ടി പി ടി പി പി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് 100 പേരുണ്ടെങ്കിൽ ഒരു എത്രയാ ഒരു 60-70% പ്ലേസ് ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം ബോട്ടും അതുപോലെ തന്നെ ഈ ആർ പി മിഷൻസ് അങ്ങനെ ഉള്ള ഇത് തീർക്കാൻ പറഞ്ഞ പ്ലേസ് ആയിരിക്കും. പക്ഷേ ഈ എഫ് പി പി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഇതിലൊരു 80% പ്ലേ എന്താ
പ്ലെയേഴ്സ് ആയിരിക്കും, ബാക്കി 20% ബോട്ട്. നമുക്ക് ബോട്ട് പ്ലെയേഴ്സും ബോട്ടും 20% ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് ഒരു ഒന്നോ രണ്ടോ ബോട്ടിനെ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. അല്ലാണ്ട് അധികം ബോട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് സോണിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ടൊന്നും അങ്ങനെ സോണിലേക്ക് അടിച്ച് കയറാനൊന്നും പറ്റത്തില്ല. വളരെ ശ്രദ്ധിച്ച് കളിക്കേണ്ട ഒരു സംഭവമാണ്. നിങ്ങൾ എന്താ പറയുക, സോളോ എഫ് ബിയിൽ പുഷ് ചെയ്യാൻ പോണവരോട് എനിക്ക് പറയാനുള്ളത് ക്ഷമയാണ് മെയിൻ. നിങ്ങൾ എത്ര അടി കിട്ടിയാലും എത്ര ഹാക്കറിൻ്റെ അടി കൊണ്ടാലും നിങ്ങളെവിടെയെങ്കിലും എത്തിച്ചേരണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അല്ലാണ്ട് പകുതി ഹാക്കർ അതുപോലെ തന്നെ ക്യാമ്പർ പ്ലസ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ നിർത്തിപ്പോകാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എല്ലായിടത്തും നിർത്തിപ്പോകാനേ ടൈം കാണത്തുള്ളൂ. എന്താ ഇങ്ങനെ ഒരു മൈൻഡ് വെച്ച് കളിക്കുകയാണ് മാക്സിമം. എന്താ പറയുക, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് കളിക്കുന്നത്, അത് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ട് നിർത്തുക. അപ്പോൾ ഞാനൊക്കെയാണെങ്കിൽ എത്ര ക്യാമ്പറിൻ്റെ അടി ഞാൻ കൊണ്ടിട്ടുണ്ട്. സർപ്രൈസ് എന്ന് പറഞ്ഞാണല്ലോ, നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഫുട്ടോ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ലൂട്ടാനായിട്ട് കയറി ചെല്ലും, അങ്ങനെ കയറി ചെന്നിട്ട് അടിയോട് അടിയാണ്. ഞാൻ ഈ എന്താ പറയുക, ഈ വീഡിയോൻ്റെ കുറച്ച് കഴിയുമ്പോൾ ഞാനൊരു സംഭവമാണ് ആ ഒരു അടിയിൽ എൻ്റെ ഒരു. കാരണം നമ്മൾ അത്ര കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി, നമുക്ക് ആ ഫ്രണ്ടിൽ നിന്ന് നമ്മളെങ്ങനെയാണ് ഒരു വ്യൂ കാണുന്നത് അതേ രീതിയിലാണ് ഇതിൻ്റെ വ്യൂ. എന്താ ഫ്രണ്ട് വ്യൂ മാത്രമേ ഉള്ളൂ, നമുക്ക് ബാക്കോട്ട് ക്യാമറ തിരിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് നോക്കണേ തന്നെ ജമ്പ് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്ത് നോക്കാനേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എവിടെ നിന്ന് അടി വരും, ഏത് ഭാഗത്തു നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും അടി വരാം. എന്താ പറയുക, അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മൾ അത്രയും കെയർ ചെയ്ത് പോകുമ്പോൾ സഡനായിട്ടുള്ള ഒരു ഫയറിങ്ങിൽ നമ്മൾ പെട്ടെന്ന് പേടിച്ചു അങ്ങനെ ഒരു അടി കിട്ടുമ്പോൾ. അപ്പോൾ മാക്സിമം എന്താ പറയുക, പൊസിഷൻ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പ് 10 ആണ് നമ്മുടെ ടാർഗറ്റ്. ടോപ്പ് 10 പിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് പരിപാടി, പട്ടി ക്യാമ്പ് അടിച്ച് എവിടെ സോണോട്ടിൽ ഗ്യാരണ്ടി അടിച്ച് കിടന്നാലും ഒരു സീനുമില്ല. നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ് 10. നിങ്ങൾ ടോപ്പ് 10 കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈനസ് ഓടിക്കില്ല, അത്യാവശ്യം നമുക്കൊരു പ്ലസ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി, ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി എടുക്കാൻ വന്നപ്പോൾ അവിടെ ഒരു ജീപ്പ് എടുത്ത് നിർത്തി അവിടെ സോണിൻ്റെ എഡ്ജിൽ കിടക്കണുള്ളൂ. കാരണം പല പ്ലേസ് ഇതുതന്നെയാണ് അവസ്ഥ, അമ്മമാർ സോണിൻ്റെ എഡ്ജിലാണ് കിടക്കുന്നത് വണ്ടിക്ക്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ആരും ഒരിക്കലും സോണിൻ്റെ എഡ്ജിൽ വണ്ടി ഇട്ട് കിടക്കരുത്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ലോങ്ങിൽ നിന്ന് ഒരുത്ത നമ്മൾ സ്പോട്ട് ചെയ്ത് നമ്മളെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് മാറണം, എങ്ങോട്ട് ഓടണം എന്നൊരു സോണിലേക്ക് എൻ്റർ ആവാനുള്ള ഇതൊക്കെ ഭയങ്കര ചടങ്ങ് പിടിച്ച പരിപാടിയായിരിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, മാക്സിമം സോണിൻ്റെ സെൻറ്റർ ബിൽഡിങ് പിടിക്കാൻ പറ്റുമോ നോക്കാം. സെൻറ്റർ ബിൽഡിങ് പിടിച്ച് കഴിഞ്ഞാണ്ടല്ലോ അങ്ങോട്ട് ഒറ്റയൊരു എനിമീനെ അടുപ്പിക്കാത്ത രീതിയിലുള്ള ഫയറിങ്ങും ഫ്രീ ഫയറിങ്ങും എയ്ഡിങ്ങും എല്ലാം അങ്ങോട്ട് ചാറവറ വാരി എറിയണം. അവനെ മാക്സിമം നമ്മൾ ഓപ്പോസിറ്റുള്ള എനിമീനെ നമ്മൾ മാക്സിമം നമ്മൾ എന്താ പറയുക, പാനിക്കാക്കുക. അവിടെ നമ്മൾ ഒരിക്കലും പാനിക്കാറ്, നമ്മൾ പാനിക്കായി കഴിഞ്ഞാൽ നമ്മൾ പാടായി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കളി പോവും. എന്തായാലും നമ്മൾ പാനിക്കായി കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി പാനിക്കാവും, അവനെ ഫയർ ചെയ്യാൻ നമ്മൾ എന്താ പറയുക ഡിലേ ആവും, മൊത്തത്തിൽ നമ്മുടെ കളി കൊളാവും. അപ്പോൾ നമ്മളെന്താ മാക്സിമം അവനെ നമ്മൾ പാനിക്കാക്കാൻ നോക്കുക, നമ്മൾ പാനിക്കാവരുത്. നമ്മൾ പാനിക്കായി കഴിഞ്ഞാൽ പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് സോളോ എഫ് പി പിയെ കുറിച്ച് പറയാനുള്ളത് കുറച്ച്. പിന്നെ അടുത്തടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ അത് നമ്മൾ ഗെയിം പ്ലേ കാണും. ഇവിടെ എന്താ ശരിക്കും പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഇവിടെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഇവിടെ കുറേ ഫയറിങ് കേട്ടു. അപ്പോൾ ഞാൻ മര്യാദയ്ക്ക് ആ വീടിൻ്റെ സെൻറ്റർ പോയി അവിടെ പോയി കിടന്നു. പിന്നെ ഫ്ലാറ്റിൻ്റെ ടയറായതുകൊണ്ടാണ് ഞാൻ ചുമ്മാ അടിച്ച് കളിക്കാന്ന് വിചാരിച്ചാണ് ഫ്രണ്ടോട്ട് വന്നു. പക്ഷേ ഞാൻ സ്പോട്ട് ചെയ്ത് ആ വീടിൻ്റെ ഉള്ളിലൊരു പെട്ടി കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷേ ഞാൻ അങ്ങോട്ട് സ്കോപ്പ് ചെയ്തപ്പോൾ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ അവൻ കിടക്കുകയാണ്. കാരണം അവൻ ഓൾറെഡി എന്നെ സ്പോട്ട് ചെയ്തിട്ട് അവൻ ഞാൻ ഓപ്പണിലേക്ക് കയറി വരാൻ വേണ്ടി അവൻ അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതായിരുന്നു സംഭവം. കണ്ടിട്ട് ഹാക്കറൊന്നുമല്ല, 222 കളി കളിച്ചിട്ടുണ്ട്, 2.4 ഗേഡ് ഉണ്ട്. കാരണം അവൻ ഞാനവിടെ വരാൻ വേണ്ടി അവൻ വെയിറ്റ് ചെയ്യാറ് അത്ര നേരം. അപ്പോൾ അതാണ് എനിക്ക് അവിടെ ഒരു പറ്റിയ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുള്ളത്. അപ്പോൾ പലവരും പ്രേരിപ്പിക്കും നമ്മൾ ഓപ്പണിൽ ഇറങ്ങി അടിക്കാനൊക്കെ, പക്ഷെ അതിലൊന്നും നമ്മൾ വീഴരുത്. ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിം പ്ലേ കണ്ടാലോ. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് മാച്ചാണ്. 27 പേരെ അലൈവ് ഉണ്ട്. എനിക്ക് ഒരു കില്ലുണ്ട്, ആകെ ഒരു ബോട്ടിൻ്റെ കില്ല് മാത്രമേ കിട്ടുള്ളൂ. പെട്ടെന്ന് ഫസ്റ്റ് സോണൊക്കെ അടിച്ച് പിടിച്ചു, പെട്ടെന്ന് അലൈവ് കുറഞ്ഞു. അപ്പോൾ ഹാക്കർ ഉണ്ടോയെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഫ്രണ്ടിൽ ഡ്രോപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ആ ഡ്രോപ്പിൻ്റെ അങ്ങോട്ട് പോയി ലെഫ്റ്റ് സൈഡിലേക്ക് കയറ്റാന്ന് വെച്ചപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബഗ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, നേരെ റൈറ്റ് സൈഡിൽ കാണുന്ന വാച്ച് ടവറിൽ കൊണ്ടുപോയി കുത്തി അവിടെ കുറച്ച് നേരം എലൈവ് കുറയണവരെ വെയിറ്റ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറിയിരുന്നു.
അപ്പോൾ അതുവരെ ഞാൻ റെക്കോർഡിങ് ഓഫ് ചെയ്തേക്കാണ്. പെട്ടെന്ന് ഒരു ഡാസിയൻ്റെ സൗണ്ട് ഇട്ടുകൊണ്ട് ഞാൻ താഴെ ബിൽഡിങ്ങിൽ നിർത്തിയെന്ന് വിചാരിച്ച് അങ്ങോട്ട് സ്കോപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്കോപ്പ് ചെയ്ത് നോക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് സഡനായിട്ട് പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു അടി വന്നു സപ്രസർ വെച്ച്. അപ്പോൾ എനിക്ക് ആ അടിയിൽ എനിക്കൊരു പന്തികേട് തോന്നി. എനിക്ക് തോന്നി ഹാക്കറാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ കൺഫേം അല്ല. അപ്പോഴത്തേക്കും ഞാൻ ഒരു മെഡിക്കറ്റ് അടിച്ചു. അപ്പോഴത്തേക്കും അവൻ എന്നെ എന്താ പറയുക ഡാസി എടുത്ത് ക്ലോസും ചെയ്ത് എൻ്റെ അടുത്തേക്ക് കുത്തി. അപ്പോൾ എനിക്ക് ഹാക്കറാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും പ്ലാറ്റിനം ടയറില്ല എന്ന് വെച്ചു എന്തായാലും ഇവിടുന്ന് മുങ്ങാനൊന്നും പറ്റില്ല, അവനെന്തായാലും അടിക്കും. അങ്ങനെ ജസ്റ്റ് അടിച്ചു നോക്കി അവൻ കൊന്നു. അപ്പോൾ അവന് എന്താ പറയുക അവനെ സ്പെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഹാക്കറാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ എത്ര 10 kill ഉണ്ടായിരുന്നു, അതാണ് പെട്ടെന്ന് ലോബിയിൽ ലൈവ് പെട്ടെന്ന് തീർന്നത്. 12 KD ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇതിക്കടെ ഒരു ബഗ്ഗി പോയായിരുന്നു. ആ ബഗ്ഗിക്കാരൻ അവനടിച്ച് അവൻ്റെ ടയർ പൊട്ടിച്ച് ബഗ്ഗിക്കാരൻ ഷാക്കിനുള്ളിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവൻ എങ്ങനെ കൊല്ലുമെന്ന് നമുക്ക് നോക്കാം. ഇവന്മാരെങ്ങോട് വെടിവെച്ചാലും കറക്റ്റ് ഹെഡ് ഷോട്ടേ കൊള്ളത്തുള്ളൂ, അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ലോബി പെട്ടെന്ന് ലൈവ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് അത് പേര് നോട്ട് ചെയ്ത് കിൽ ഫീൽഡ് എന്തായാലും നിങ്ങൾ നോട്ട് ചെയ്തിരിക്കണം. കാരണം ഏറ്റവും കൂടുതൽ അടിക്കുന്ന ആ ഒരു പേര് നിങ്ങൾ എന്തായാലും നോട്ട്. കാരണം സോളോയിൽ ഇമ്മാതിരിയായിട്ട് അടിക്കുന്ന ഹാക്കർ അല്ലാണ്ട് ഇരിക്കില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഒരു കിൽ ഫീൽഡൊക്കെ നോക്കിയിട്ട് ലൈവ് നോക്കിയിട്ട് ഫസ്റ്റ് ഹാക്കർ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് അതുവരെ എന്താ ചെയ്യുക നിങ്ങൾ സോണോളിൽ ബാൻഡേജ് അടിച്ച് കുറേ നിൽക്കുക. എന്നിട്ട് സെക്കൻഡ് ലാസ്റ്റ് സോണൊക്കെ ആകുമ്പോഴത്തേക്കും സോണിൽ എൻ്റർ ആയി മതി, അല്ലെങ്കിൽ ദിവന്മാർ എന്താ പറയുക ഓടിച്ചിട്ട് അടിക്കും. അപ്പോൾ ഹാക്കറുള്ള ലോബിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും സെൻട്രൽ സോൺ പിടിക്കാൻ ശ്രമിക്കരുത്. അത് എന്താ പറയുക സോണോട്ട് തന്നെ ബാൻഡേജ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്ന ട്വിസ്റ്റ്. അങ്ങനെ വെച്ചാൽ വണ്ടിയൊക്കെ എടുത്ത് താഴത്തേക്ക് വന്നപ്പോൾ ഇപ്പോഴത്തെ ഒരു ജീപ്പ് അടങ്ങണുണ്ടോ. അപ്പോൾ ആളിനോട് കുത്തിയിട്ട് നൈസായിട്ട് അവൻ അടിക്കാൻ വേണ്ടി മേളിലേക്ക് സ്കോപ്പ് ചെയ്തു. അപ്പോൾ ഇവിടെയും സ്കോപ്പ് ചെയ്തു ആൾ, സ്കോപ്പല്ല സ്പോട്ട് ചെയ്തു. പുള്ളി ESP ആണ്. അപ്പോൾ നേട് കുക്ക് ചെയ്തപ്പോൾ തന്നെ അവൻ അടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ മറ്റവൻ അവനടിച്ച് കൊന്നു. അപ്പോൾ അവനെ ജസ്റ്റ് ഒന്ന് ഞാൻ സ്പെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവൻ അതിനും മേലിലേക്ക് ഇല്ലാടി. അവനും ഹാക്കർ തൊട്ടപ്പുറത്ത് ഒരു ഫുഡ് കണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവൻ ഹാക്കറിൻ്റെ ഒപ്പം ടീമപ്പായിട്ടാണ്. ഇതിപ്പോൾ എന്താ പറയുക ഏണ്ടോ അടി കണ്ടോ ഏതാ ആ ഷാക്കിൽ എടുത്തുണ്ട്. അവൻ ഓൾറെഡി അവിടെ സ്പോട്ട് ചെയ്തെടുത്തനെ. മറ്റവനാണെങ്കിൽ ഇവിടെ സൈഡിൽ കിടക്കുന്നുണ്ട് ഇവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് സപ്പോർട്ട് പോയേക്കണാണ് ഇവൻ ഹാക്കറെ വെച്ച്. അപ്പോൾ അതാണ് സംഭവം. ഇപ്പോൾ സോളോ FPPൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് സാധനം. ഇപ്പോൾ ഓൾറെഡി അവനൊരു എനിമീനെ സ്പോട്ട് ചെയ്തു, അവനെ സ്കോപ്പ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ ഒരു ബഗ്ഗി ഓടിച്ച് ഒരു പയ്യൻ പോകണം, അവനിനി എങ്ങനെ അടിച്ചിരുന്ന് നോക്ക്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എന്താ പറയുക ഇതിനേക്കാളും ഞാൻ പറഞ്ഞില്ലേ ഇതിനേക്കാളും ഗ്ലോബൽ തന്നെയാണ്, ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളും സിസ്റ്റം എല്ലാം ഉണ്ട്. ഹാക്കറിന് ഒരു മാക്സിമം ഒരു 1-2 മാച്ച് അതിനുള്ളിൽ അവർ ബാൻ കൊടുത്തിരിക്കും. പക്ഷേ BGMI എന്താ പറയുക TPPയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അധികം ഹാക്കേഴ്സ് ഇല്ലെന്ന് തോന്നുന്നു, കുറവാണ്. പക്ഷേ എന്താ പറയുക FPPയിൽ കുറേ അധികം ഹാക്കേഴ്സ് ഉണ്ട്. ഇപ്പോൾ മറ്റവൻ ടീമപ്പായിട്ട് എന്താ ഇവൻ എന്ത് ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മറ്റവൻ ലൂട്ടിയിട്ട് വന്നിട്ട് ഇവന് ബുള്ളറ്റ് കൊടുക്കും, ഇവൻ വഴിക്കടെ പോണമാരെയൊക്കെ അടിച്ചു കൊടുക്കും. അതാണ് ഇവൻ്റെ പരിപാടി. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു എനിമി ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കാറ് കുത്തിച്ചിട്ടുണ്ടായിരുന്നു. അവനെ അടിച്ചിരുന്നത് അതേ വാളിൻ്റെ ഉള്ളിലേക്കിനൊക്കെയാണ് അടിച്ചിരുന്നത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഇതാണ് അവസ്ഥ. BGMI ഹാക്കർ ഗ്രൗണ്ട് മൊബൈൽസ് ഇന്ത്യ. ഓക്കെ, അടുത്തവന്മാർ രണ്ടുപേരും കൂടി സോണിലേക്ക് പോകണം. ഒരുത്തൻ്റെയിൽ മറ്റേ വണ്ടി കൊടുത്തു, അവൻ ഈ വണ്ടി എടുത്തു, നേരെ പോവാണ് രണ്ടെണ്ണം കൂടി സോണിലേക്ക്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇനി സോളോയ്ക്ക് വരെ ഇനി ഡുവോ ആണ് കിട്ടുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവന്മാരുടെ ഈ ടീം സപ്പോർട്ടിങ് കാണുമ്പോഴേ ആരേ വാ എന്താ പറയുക നമ്മൾ ഡുവ കളിക്കുമ്പോൾ ഒരു ഇമ്മാതിരി സപ്പോർട്ടിൽ കളിക്കാറില്ല, അജാതി സപ്പോർട്ടിങ്. അടുത്ത അവനെ ഫ്രണ്ടിലുള്ള ഷാക്കിൻ്റെ ഉള്ള ഒരു എനിമീന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവൻ എന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനിയാണ് അണ്ണന്മാർ രണ്ടുപേരും ഡെഡ്ലി ഡുവോ. അവനെ രണ്ടുപേരും കൂടി വണ്ടി കയറിന്ന് സോണിലേക്ക് പോവാണ്. നേരെ ഷാക്കി കുത്തി അവനെ അടിച്ച് പടാക്കാനുള്ള പ്ലാനാണ് രണ്ടുപേരെ.
ഇവൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവൻ മാക്സിമം എന്താ പറയുക അഡോബി അടിച്ച് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക, ലൈവ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മറ്റവന് ചിക്കൻ കൊടുക്കാനുള്ള പ്ലാനാണ് പുള്ളിക്ക്. ഇവൻ അടിച്ച് മാക്സിമം എല്ലാവരും അടിച്ച് ഇവൻ ക്ലിയർ ചെയ്യണം. ഇനിയിപ്പോൾ ആകെ 5 പേരല്ലേ ഉണ്ട്, 2 പേര് ഇവന്മാരാണ്. ഇവൻ അവിടെ അടുത്ത് സ്പോട്ട് ചെയ്തിട്ട് ഒടുക്കെ തടി അടിച്ചിട്ടുണ്ടല്ലോ, അവൻ്റെ കാര്യത്തിൽ തീരുമാനം. അങ്ങനെ അവനെ അടിച്ചു വന്നു, റൈറ്റ് സൈഡിൽ അപ്പം സ്പോട്ട് ചെയ്ത് അവനെ അടിച്ചു. ഇനി ഒറ്റ അടുത്തുണ്ട് അവനത്, ഇപ്പം എങ്ങനെ ഇരിക്കണം. ഓക്കെ, ഇനിയാണ് കേട്ടോ അവാർഡ് ഐറ്റം. ഓ, ചാതി ആക്ടിങ്. ഇപ്പം നിങ്ങൾ കണ്ടത് ഒരു അവാർഡ് ആയിട്ട് കേട്ടോ. അവരുടെ അടുത്ത് അപ്പുറം പോയി നിൽക്കാൻ പറഞ്ഞു, വന്നിട്ട് ഞാനിവിടുന്ന് 2 ഫയർ അടിക്കുമ്പോൾ എന്നെ അടിച്ച് വന്നേക്കാൻ പറഞ്ഞിട്ട്, അതുപോലെ ഫുൾ പ്ലാനിങ്ങിലാണ് ഇവന്മാർ കളിക്കുന്നത്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ, കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് രൂപത്തിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ഏതാണെന്ന് സജസ്റ്റ് ചെയ്യുക, നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ്. ബൂം ബാംബിക്കൽ. Peace, bro.